കൊല്ലം കഷായം വെച്ച കലാവിടിയിരിപ്പുണ്ടേ, അതൊക്കെ ഇങ്ങനെ എടുത്തെടുത്ത് അടുക്കി വെച്ചിട്ടുണ്ട്, ഇമ്മ അടുക്കി വെച്ചിരിക്കുന്നതല്ല. ഇവനെല്ലാം പരാജയപ്പെടുമ്പോ ഈ 1000 കഷായം വെച്ച കലാലേ, അത് തല്ലി പിടിച്ചിട്ട് കഷായം വെച്ചൊരു കലകൂടി കൊടുപ്പ് കൊടുക്കും, അതിലവന്റെ രക്ഷപ്പെടും. മനസ്സിലായില്ല? ആ ഇതൊക്കെ പഠിക്കണം. ഇത് കളിയായിട്ട് പറഞ്ഞല്ല, ചിരിക്കാൻ പറഞ്ഞല്ല, അലവ് കൂടല. അതൊക്കെ പഴയ സ്ഥലങ്ങളിൽ പോയിരിക്കണം, ഇരുന്ന് പഠിക്കണം. അവരുടെ കാല് തിരുമ്മിയും കൈ തിരുമ്മിയും ഒക്കെ പോയി പഠിച്ചെടുക്കണം. അപ്പൊ അറിയാം ഇങ്ങനെ ചില നമ്പരൊക്കെ അവരുടെ കയ്യിലുണ്ട്. ആ നമ്പരില് ദൈവം തമ്പുരാൻ വരെ ഒന്ന് കുനിഞ്ഞ് സമ്മതിച്ചിട്ട് കയറി പോകും. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് അറ്റ കൈയാണ്. ഇപ്പൊ ഞാൻ കഷായക്കലേ കഷായം വെച്ചിട്ടുള്ളൂ, ഇനി എന്റെ കാലുമോലെ മുറിച്ച് കഷായം വെക്കും നീ മോളിൽ നിന്ന് കനിഞ്ഞില്ലെങ്കിൽ നാ. അപ്പൊ തന്നെ തമ്പുരാൻ പേടിക്കും, ഇവൻ അങ്ങനെയുള്ള കടുങ്കൈയല്ലോ പ്രയോഗിച്ചു പോയെങ്കിൽ. അതുകൊണ്ട് തഥാസ്തു എന്ന് കൈപൊക്കി ഒരു അനുഗ്രഹം അനുഗ്രഹിക്കും. അതിനൊക്കെ നല്ല തപസ് വേണം, അങ്ങനെയൊക്കെ ഇത് പറയാൻ പറ്റുക. അപ്പോ പ്രഭാവം ഉണ്ടാക്കുന്ന ഒരുപാട് മരുന്നുകൾ ഉണ്ടാവും, അത് നമുക്ക് അറിയില്ല കൃത്യമായി എങ്ങനെ ഉണ്ടാവും എങ്ങനെ ഉണ്ടാവും. അപ്പോ പ്രഭാവം വരെ ഇനി ഇത്രയും കാര്യങ്ങളെ വെച്ച് ഇവയൊക്കെ എങ്ങനെയാണ് ഈ ദോഷ ധാതു മലമായ ശരീരത്തിൽ ഓരോ അവസ്ഥയിലും ഓരോ രീതിയിൽ പ്രവർത്തിക്കുന്നത്, അതെങ്ങനെ വിചാരത്തിൽ, അതെങ്ങനെ ബ്രഹ്മചര്യത്തിൽ, അതെങ്ങനെ വ്യായാമത്തിൽ, അതെങ്ങനെ നിദ്രയിൽ, ഇനി നമുക്ക് അവിടെ തൽക്കാലം നിർത്തി ബാക്കി നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. ചോദ്യങ്ങളുണ്ടെങ്കിൽ അറിയാവുന്നവയാണെങ്കിൽ പറയാം, അറിയാൻ മേലാത്തത് അറിയാൻ മേലെന്ന് പറയാം, ചോദിക്കാം. പല കാരണങ്ങളാൽ വരാം, അതുകൊണ്ടും വരാം, അല്ലാതെ പല്ലിന്റെ കേടുകൊണ്ട് വരാം, മോണയുടെ കേടുകൊണ്ട് വരാം, തലേന്ന് വരാം, വയറിന്റെ കൊണ്ട് വരാം, പല കാരണങ്ങളാൽ വരാം.